ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവൻ്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. ദൈവം പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യൻ്റെ ഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നത്, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. റോമാലേഖനത്തിൽ പൗലോസ് സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പറയുകയാണ് ഭാഗ്യവാനെക്കുറിച്ച്. നമ്മൾ ഈ കാലത്ത് ജീവിക്കുമ്പോൾ ഒത്തിരി ഭാഗ്യവാന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലോട്ടറി അടിക്കുന്നവരെ കുറിച്ച് ഭാഗ്യമെന്ന് പറയാറുണ്ട്. ഇനി വീടും വസ്തുവും വാഹനമൊക്കെ കിട്ടുമ്പോൾ അവൻ്റെ ഭാഗ്യം എന്ന് നമ്മൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവ് കൊടുത്ത വചനത്താൽ പറയുകയാണ്, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. പ്രിയരെ, ഇങ്ങനെ വചനം എഴുതാൻ, ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കാൻ കാര്യം എന്തെന്നറിയാവോ? ഇതുപോലെ ഭാഗ്യം വേറെയില്ല. നമ്മൾ പറഞ്ഞ മറ്റു ഭാഗ്യങ്ങളൊക്കെ ഈ ലോകത്തിൽ ഏറിയാൽ 80 കർത്താവ് തന്നെ പറഞ്ഞ് ആയുസ്സിനകത്ത് ഒടുങ്ങുന്ന ഭാഗ്യമാണ്. ഒരുവന് ലഭിച്ചിരിക്കുന്ന നന്മയാകട്ടെ, സാമ്പത്തികമാകട്ടെ, അവൻ്റെ ആരോഗ്യമാകട്ടെ, ഇതെല്ലാം ഈ ഭൂമിയിൽ തീരുന്ന ഭാഗ്യങ്ങളാണ്. പക്ഷേ ഇവിടെ പറയുന്നു, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് വെച്ചാൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത, ശത്രു കവർന്നെടുക്കാത്ത, ദുഷ്ടൻ അപഹരിക്കാൻ പറ്റാത്ത ഒരു നിത്യഭവനം നമുക്ക് വേണമെങ്കിൽ ഈ ഭാഗ്യത്തിനകത്ത് നമ്മൾ പ്രവേശിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് ലോകത്തിലുള്ള ഭാഗ്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ട് ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ ലംഘനം മറച്ചും പാപം ക്ഷമിച്ചും കിട്ടിയ മനുഷ്യരായി, ദൈവം പാപം കണക്കിടാത്ത മനുഷ്യരായി, ആ കർത്താവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ വിടുതൽ പ്രാപിച്ച്, ആ കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. ഗോഡ് ബ്ലെസ് യു.